ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिका कान्द राधा कान्द नमोऽस्तुते. तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളപ്പോ ഇന്ന് മന്ത്രം 8 കടക്കുന്നത്. ഈശോപനിഷത്ത് മന്ത്രം 8. തപര്യകാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോയർത്ഥാൻ വ്യാദധാചാശ്വതീഭ്യ സമാഭ്യ. സപര്യകാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യോർത്ഥാൻ വ്യദധാചാശ്വതീഭ്യ സമാഭ്യ. ഹരേ കൃഷ്ണ. ചെല്ലുന്നുണ്ടോ? ചൊല്ലിക്കോട്ടോ. സപര്യാഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധ അപാപവിദ്ധം കവിർമനീഷി പരിഭും സ്വയംഭൂ യഥാത്യതോ അർത്ഥാൻ ഉദതാചാശ്വതീഭ്യ സമാഭ്യഃ. കൃഷ്ണ. ഏതായാലും മാതാജിമാര് ചെല്ലാമോ? കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. മാതാജിക്ക് ചെല്ലുക. സപര്യഗാചൃകം അകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷീ പരിഭൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വൃദധാച്ഛാശ്വതീഭ്യ സമാഭ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഇതിന്റെ വിവർത്തനം: അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തവനായ
വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ശരീരമില്ല എന്ന് പറയുന്നു, സർവജ്ഞൻ എന്ന് പറയുന്നു, ദോഷമില്ലാത്തവൻ, സിരകളില്ല, പാപമില്ല, സ്വയം സമ്പൂർണൻ, തത്വജ്ഞാനി, അനാദികാലം തന്നെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്ന സർവശക്തൻ. അപ്പം ഒരു മായാവാദിയെ സംബന്ധിച്ച് ഇതാണ് അവരുടെ പ്രൂഫ്. മന്ത്രം 8 പറഞ്ഞിട്ടുണ്ടല്ലോ, അകായം. അകായം എന്ന ആ വാക്കിന്റെ അർത്ഥം കണ്ടോ? അകായം എന്താണ് കൊടുത്തിരിക്കുന്ന വാക്കിന്റെ അർത്ഥം? ശരീരമില്ലാത്തവൻ, അതാണ് അകായം. അപ്പൊ ഭഗവാന് രൂപമില്ലല്ലോ, അരൂപനല്ലേ, സർവശക്തൻ, അരൂപിയായിട്ടുള്ള വ്യക്തിത്വമില്ലാത്ത അവ്യക്തമായിട്ടുള്ളതാണ് ഈശ്വരൻ എന്ന് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ അവര് സ്ഥാപിക്കും. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അതുകൊണ്ടാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ വരുമ്പോൾ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ് ശരിക്കും ഈ ഓരോ വാക്കും ശരീരമില്ല എന്ന് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും ശരീരമില്ല എന്ന് പറഞ്ഞാൽ? ഏത് ശരീരമില്ലെന്നാണ്? ഭൗതിക ശരീരമില്ല എന്നാണ്. ആത്മീയമായിട്ട് ഭഗവാന് ശരീരമുണ്ട്. ശരീരമില്ല എന്ന് പറഞ്ഞാൽ അവ്യക്തമല്ല, അരൂപിയല്ല, രൂപമുണ്ട്, പക്ഷെ ഭൗതികമല്ല, ആത്മീയ ശരീരമാണ് അല്ലെ? അപ്പൊ ഭഗവാന് ശരീരമുണ്ട്, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. നമ്മളെ പോലത്തെ ശരീരമല്ല ഭഗവാന്റേത്. ഭഗവാൻ ഒരു ശരീരം എടുക്കും, നമ്മളൊക്കെ ഓരോ ശരീരം കർമ്മം അനുസരിച്ചെടുക്കുന്നു. പക്ഷേ ഭഗവാൻ കർമ്മം അനുസരിച്ചല്ല വരുന്നത്. ഭഗവാൻ സ്വയം അതീന്ദ്രിയ അവസ്ഥയിലുള്ള ശരീരത്തിലാണ് ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ വരുന്നത്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഭിന്നമല്ല, ഒന്ന് തന്നെയാണ്. നമ്മളെപ്പോലെ ശരീരം മലിനമാകുന്നില്ല. ഭഗവാന് ശുദ്ധം അപാപവിദ്ധം. അത് നോക്കാം, അപാപവിദ്ധം, അതായത് പാപരഹിതമാണ്. ഭഗവാൻ പരിശുദ്ധമാണ്, പാപരഹിതനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ വർണ്ണനകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭാവാർത്ഥ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപത്തിന്റെ വിവരണം ഇവിടെ നൽകുന്നു. ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടവയാണ്. അതിനാൽ അത് ഭൗതിക യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്നു. ഭൗതിക ശരീരത്തിന്റെ ഘടനാരീതി സിരകളും മറ്റും ചേർന്ന ഒരു യാന്ത്രിക രൂപമാണ്. എന്നാൽ പരമപുരുഷന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നുമില്ലാത്തതാണ്. അവിടുന്ന് ശരീരസ്ഥനല്ലെന്ന് ഇവിടെ വ്യക്തമായി വിവരിക്കപ്പെടുന്നു. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നാണ്. അതുപോലെ തന്നെ നമ്മെപ്പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നുമില്ല. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. അപ്പൊ ഭഗവാന് എന്തും ചെയ്യാൻ സാധിക്കും. അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ളതിനെ ഭൗതികം, ഭൗതികമായിട്ടുള്ളത് ആത്മീയമാക്കി മാറ്റാൻ ശക്തിയുള്ളതാണ്. നമ്മളെ പോലത്തെ ശരീരമല്ല. നമ്മൾ കർമ്മം അനുസരിച്ച് വരുന്നു. ഭഗവാൻ അതീന്ദ്രിയ തലത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ മനസ്സ്, ആത്മാവ്, ശരീരം എല്ലാം ഒന്ന് തന്നെ. നമുക്ക് പല കവറിങ് ഉണ്ടല്ലേ, ആത്മാവ്, അതിനു ചുറ്റും സൂക്ഷ്മ ശരീരം, പിന്നെ സ്ഥൂല ശരീരം. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും വ്യത്യാസങ്ങളില്ല. അതാണ് ഭഗവാന്റെ മനസ്സും ശരീരം അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ബ്രഹ്മസംഹിതയിൽ 5.1 ഭഗവാനെ പറ്റി അങ്ങനെ ഒരു വിവരണമുണ്ട്. അതിൽ അവിടുന്ന് സച്ചിദാനന്ദ വിഗ്രഹനാണ് എന്ന് വിവരിക്കപ്പെടുന്നു. അവിടുത്തെ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം, സച്ചിത് ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം.
ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം വ്യക്തമായി പ്രസ്താവിക്കുന്നു. അങ്ങനെ ചിലപ്പോൾ രൂപരഹിതനെന്നും വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേതുപോലുള്ള ശരീരം ഇല്ലെന്നതാണ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രൂപം അവിടത്തേക്ക് ഇല്ലെന്നതാണ് ബ്രഹ്മസംഹിതയിൽ 5.3.2 തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അവിടത്തേക്ക് വേണമെങ്കിൽ ഏത് ശരീരഭാഗം കൊണ്ടും ഇതര ശരീരഭാഗങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയുമെന്നും വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കൈകാലുകൾ കൊണ്ട് കാണുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നാണ്. ശ്രുതിമന്ത്രങ്ങളിൽ നമ്മുടേതുപോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും അവിടത്തേക്ക് ആരെക്കാളും വേഗത്തിൽ ഓടാനും നാം അർപ്പിക്കുന്ന ഏതു വസ്തുവും സ്വീകരിക്കുവാനും പറ്റുന്ന വ്യത്യസ്ത രീതിയിലുള്ള കൈകാലുകൾ ഉണ്ടെന്ന് പറയുന്നു. ശുക്രം, സർവശക്തൻ എന്ന പദം കൊണ്ട് ഈ 8ാം മന്ത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ സർവശക്തൻ അല്ലെ? ഇവിടെ 5.32 അംഗാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി. ഇപ്പൊ ഭഗവാന്റെ എല്ലാ അംഗങ്ങളും എല്ലാ പ്രവർത്തികളും ചെയ്യും. എല്ലാ ശരീരഭാഗം കൊണ്ടും എന്തും നിർവഹിക്കാൻ കഴിയും അല്ലെ? ഭഗവാൻ കണ്ണുകൊണ്ട് കഴിക്കുന്നു. നമുക്കറിയാം, ഒരു ബ്രാഹ്മണൻ മാനസികമായിട്ട് ഭഗവാന് ഓഫർ ചെയ്തത്, മനസ്സുകൊണ്ട് അർപ്പിച്ചത് ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗവാൻ പല രൂപത്തിൽ വരുന്നു. അപ്പൊ ഭഗവാൻ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റാൻ ഭഗവാനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല അല്ലെ? കൈകാലുകൾ കൊണ്ട് കാണുന്നു, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. പിന്നെന്താണ്? നമ്മുടേതുപോലെ കയ്യും കാലും ഇല്ലെങ്കിലും അവിടത്തേക്ക് ആരെക്കാളും വേഗത്തിൽ ഓടാൻ കഴിയും. നാം അർപ്പിക്കുന്ന ഏതു വസ്തുവും സ്വീകരിക്കാനും പറ്റുന്ന കൈകാലുകളാണ് ഭഗവാനുള്ളത്. അത്രയും സർവശക്തനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പല രൂപത്തിലും ഇനി വരുന്ന കാര്യമാണ്. അതായത് വിഗ്രഹ രൂപത്തിൽ വരുന്നു അല്ലെ? ബുക്കായിട്ട് അവതരിക്കുന്നു. അപ്പൊ അതിനെ കുറിച്ച് അടുത്ത പാരഗ്രാഫിൽ പറയുന്നു. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. 7ാം മന്ത്രത്തിൽ പറയുന്നത് പോലെ പരമപ്രഭുവിനെ സാക്ഷാത്കരിച്ച അധികാരികളായ ആചാര്യന്മാർ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട അർച്ചനാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങൾ വിസ്തരിക്കുന്നു. ഈ രൂപങ്ങളെല്ലാം ഒന്നു തന്നെയാണ്. ശ്രീകൃഷ്ണ. അടുത്ത് വായിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ബാക്കി വായിച്ചോളൂ മാതാജി. ഇതിനകത്ത് ഒറ്റ പാരഗ്രാഫ് ആയിട്ടാണ്. വായിച്ചോളൂ. അതുപോലെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന അർച്ചനാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. അർച്ചനാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. ഇപ്രകാരം അവിടുന്ന് തന്റെ സർവശക്തിത്വത്തിലൂടെയും ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്ന ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാന്റെ അർച്ചനാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവങ്ങൾ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തനിധിയിലേക്ക് മടങ്ങി പോവുകയാണ് വേണ്ടതെങ്കിൽ അതിനെ സഹായിക്കുന്നു. കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യത്യാസം ഉണ്ടല്ലേ നമ്മുടെ ബുക്കുമായിട്ട്? ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തനാൽ, അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അങ്ങനെയുണ്ടോ? ഇല്ല മാതാജി, അടുത്ത വീണ്ടും ഒരു പാരഗ്രാഫ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈശ്വരൻ മഹോന്നതൻ എന്ന അർത്ഥങ്ങൾ പരിഫു എന്ന് വർണ്ണിക്കപ്പെടുന്നു എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കുന്നു. ഈ രൂപം മൂഢന്മാരായ ജനങ്ങളുടെ അഥവാ കനിഷ്ഠാധികാരികളുടെ അവിശുദ്ധമായ ദൃഷ്ടിയാൽ ഭൗതിക വസ്തുവായി കാണുന്നു. പക്ഷെ അത്തരം ജനങ്ങൾ അദ്ദേഹം സർവശക്തനും സർവവ്യാപിയുമായതുകൊണ്ട് പദാർത്ഥങ്ങളെ ആത്മീയ വസ്തുവായും ആത്മീയ വസ്തുവിനെ ജഡപദാർത്ഥമായും സ്വേച്ഛാനുസാരം മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഒരു പേജ് വിട്ടുപോയതോ, സോറി മാതാജി.
അതുണ്ട് മാതാജി. അങ്ങനെ അത് ഒരു ഒറ്റ ഉണ്ട്. പേജാണ് മുഴുവൻ. വായിച്ചതുപോലെ ഉണ്ട്. എനിക്ക് ഒരു പേജ് അത് മാറി അപ്പുറത്തെ പേജ് ഞാൻ വായിച്ചു. സോറി മാതാജി. പേജ് മാറിയായിരുന്നു വായിച്ചത്. ഓക്കെ. അതെ അതെ. ഹരേ കൃഷ്ണ. വായിച്ച ജഡപദാർത്ഥങ്ങൾ അതൊക്കെ ഉണ്ട് ഇതില്. ഉണ്ട്. അതെ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ പല രൂപത്തിൽ വരും അല്ലെ? നരസിംഹമായിട്ട്, രാമനായിട്ട്, ശ്രീരാമനായിട്ട്, അങ്ങനെ പല രൂപത്തിൽ വരുമ്പോഴും ഈ രൂപങ്ങളെല്ലാം ഏത് രൂപത്തിലായിരിക്കും? അതീന്ദ്രിയ രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം വരുന്നത്. ആദി പുരുഷൻ അത് ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ വരുമ്പോ ആ വിഗ്രഹം എങ്ങനെയാണ്? അർച്ചാ വിഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാൻ പൂജാ വിഗ്രഹത്തിൽ അവതാരം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ നമുക്ക് എത്താനായിട്ടുള്ള കഴിവില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കും. നമ്മൾ അത്ര ശുദ്ധീകരിക്കപ്പെട്ട ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാനുള്ള അവസരമുള്ളൂ, കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അല്ലാത്ത ഭൗതിക തലത്തിലുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ എങ്ങനെയാണ് നമുക്ക് സമീപിക്കാൻ കഴിയുക? അതിനുവേണ്ടി ഭഗവാൻ അർച്ചാ വിഗ്രഹത്തിൽ ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാൻ പൂജാ വിഗ്രഹത്തിൽ അവതാരം ചെയ്യുന്നു. അപ്പൊ ആ പൂജാ വിഗ്രഹം ഭഗവാൻ എത്ര ശക്തിയാണോ അത്ര തന്നെ ആ വിഗ്രഹത്തിനും ശക്തിയുണ്ട്. ഭൗതികമായിട്ടുള്ള വസ്തുവിനെ ഭഗവാൻ എന്താക്കി മാറ്റി? ആത്മീയമാക്കി മാറ്റി അല്ലെ? ഭൗതികമായിട്ടുള്ള ഒരു കല്ല് അല്ലെങ്കിൽ തടി, ഇവയെ ആത്മീയമാക്കി മാറ്റാനായിട്ടുള്ള ശക്തി ഭഗവാനുണ്ട്. ഇപ്പൊ അതായത് ഒരു വലിയ ആനപ്പുറത്ത് കയറാൻ ഒരു കുട്ടിക്ക് സാധിക്കില്ല. അപ്പൊ ആന എന്ത് ചെയ്യും? ആന കുനിഞ്ഞ് കാലൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ അതിൽ ചവിട്ടിയാണ് നമുക്ക് കയറാൻ സാധിക്കുക. അതുപോലെ ആ ഉയരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ നമുക്ക് സമീപിക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ തല കുനിച്ച് നമ്മളുടെ സേവ സ്വീകരിക്കാനായിട്ട് ഭഗവാൻ ഇറങ്ങി വന്ന് ഈ ഭൗതിക ലോകത്ത് ഒരു ഭൗതിക വസ്തുവിൽ വന്ന് അത് ആത്മീയവത്കരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൂജാ വിഗ്രഹങ്ങൾ. അപ്പൊ ഭൗതിക മൂലകങ്ങളാണെങ്കിലും അത് ആത്മീയമായി മാറുകയാണ് ഭഗവാൻ അവിടെ പ്രാണപ്രതിഷ്ഠ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പൊ ഇവിടെ ഇതിനെ കല്ലായിട്ട് കാണുന്നവരുണ്ട്, ഭഗവാനായിട്ട് കാണുന്നവരുണ്ട് അല്ലെ? ഈ വിഗ്രഹത്തെ കല്ലായി കാണുന്നവർക്ക് അത് കല്ലായി തന്നെ ഇരിക്കും. യഥാമാം പ്രപദ്യന്തെ. ഈ രൂപം മൂഢന്മാരായ ജനങ്ങളുടെ അഥവാ കനിഷ്ഠാധികാരുടെ അവിശുദ്ധമായ ദൃഷ്ടിയാൽ ഭൗതിക വസ്തുവായിട്ടാണ് കാണുക. പക്ഷെ അത്തരം ജനങ്ങൾ അദ്ദേഹം സർവശക്തനും സർവവ്യാപകവുമായതുകൊണ്ട് ജഡപദാർത്ഥത്തെ ആത്മീയമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഭഗവാന് സ്വന്തം ഇച്ഛപ്രകാരം എന്തും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും എന്നുള്ളത് അവര് മനസ്സിലാക്കണില്ല. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? കൃഷ്ണ, ഇത് പിന്നെ ആ പാരഗ്രാഫിൽ വിട്ടുപോയത് വായിക്കണ്ട അല്ലേ മാതാജി? താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം കണ്ടോ? 53. കണ്ടു. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ തന്നെ നിന്ദിക്കുന്ന അജ്ഞരായ ജനങ്ങളുടെ പതിതാവസ്ഥയെക്കുറിച്ച് ഭഗവത്ഗീത 9, 11, 12 ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അത്തരം അല്പജ്ഞാനികളായ ജനങ്ങൾ അദ്ദേഹത്തിന്റെ സർവവ്യാപ്തമായ ശക്തിയെ അറിയുന്നില്ല. മാനസിക ഊഹാപോഹം നടത്തുന്നവർക്ക് അവിടുന്ന് പ്രത്യക്ഷനാകുന്നില്ല. ഒരാൾക്ക് അവിടുത്തോടുള്ള ശരണാഗതിയുടെ തോതനുസരിച്ച് മാത്രമേ അവിടുത്തെ അവലംബിക്കാൻ കഴിയൂ. അദ്ദേഹവുമായുള്ള ബന്ധം വിസ്മയിച്ചിരിക്കുന്നത് മാത്രമാണ് ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥക്ക് കാരണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 9.11-12 പറയുന്നത് അവജാനന്തി മാം മൂഢാ മാനുഷ്യം താനും ആശ്രിതം അല്ലെ? മൂഢന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ആ സർവശക്തിയുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ മൂഢന്മാർക്ക് സാധിക്കില്ല. അത്തരം അല്പജ്ഞാനികളായ ജനങ്ങൾ അദ്ദേഹത്തിന്റെ സർവവ്യാപകമായ ശക്തിയെ അറിയുന്നില്ല. അവര് മാനസിക ഊഹാപോഹമൊക്കെ നടത്തി
പലതും പറയാണ്. പക്ഷെ അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാനെ എങ്ങനെയാണോ നമ്മൾ എത്രമാത്രം ശരണാഗതി ചെയ്യുന്നോ അതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് ഓരോന്ന് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹവുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ഈ ജീവജാലങ്ങൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു? നമുക്ക് എന്തുകൊണ്ടാണ് ദുഃഖം വരുന്നത്? ദുഃഖത്തിന് കാരണം നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ദുഃഖം അനുഭവിക്കുന്നത്. നമ്മളുടെ അജ്ഞതയാണ്. ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം നമ്മൾ എല്ലാ ജീവാത്മാക്കൾക്കുമുണ്ട്. അത് നമ്മൾ മറന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഉള്ള പാപങ്ങൾ ചെയ്ത് ആ പാപത്തിന്റെ പ്രതികരണങ്ങൾ അനുഭവിക്കാനായിട്ട് വീണ്ടും വീണ്ടും ജന്മമെടുക്കുന്നു. പാപവും പുണ്യവും അനുഭവിക്കാൻ വീണ്ടും ജന്മമെടുക്കുന്നു. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഭഗവാൻ അതായത് പദവി മാത്രം പോരാ, നമുക്ക് കഴിവ് മാത്രം പോരാ, കാരുണ്യം കൂടി ഉണ്ടായാലേ കാര്യമുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന് വായിക്കാമോ? ഈ മന്ത്രത്തിലും മറ്റു പല വേദമന്ത്രങ്ങളിലും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ മന്ത്രത്തിലും മറ്റു പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്കു തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുവെന്ന് പ്രസ്താവിക്കുന്നു. ജീവൻ ചിലത് അഭിലഷിക്കുന്നു. പ്രഭുവാകട്ടെ ഒരാളുടെ അർഹതയ്ക്കനുസരിച്ച് അഭിഷ്ട വസ്തുക്കൾ നൽകുകയും ചെയ്യുന്നു. ഒരാൾക്ക് ഹൈക്കോടതി ജഡ്ജി ആവണമെന്നുണ്ടെങ്കിൽ ആവശ്യമായ യോഗ്യതകൾ മാത്രം മതിയാവില്ല. ഹൈക്കോടതി ജഡ്ജിയുടെ പദവി നൽകാൻ കഴിവുള്ള അധികാരിയുടെ അനുമതി ആവശ്യമാണ്. പദവി കരസ്ഥമാവണമെങ്കിൽ യോഗ്യത മാത്രം മതിയാവുന്നതല്ല. ഉന്നതാധികാരിയായാൽ പദവി നൽകപ്പെടേണ്ടി വരും. അതുപോലെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ച് തന്നെയാണ് സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, അദ്ദേഹത്തിന്റെ കാരുണ്യം ആവശ്യമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, അദ്ദേഹത്തിന്റെ കാരുണ്യം വേണമെന്ന് പറയാം. അപ്പോ നമ്മള് ഒരുപാട് ആഗ്രഹിച്ചു, നമുക്ക് യോഗ്യതയുണ്ട്, അത് മാത്രം പോരാ അല്ലേ? ഉയർന്ന അതോറിറ്റിയുടെ അല്ലെ? അപ്പൊ പല കാര്യങ്ങളും നമ്മൾക്ക് കാണാം. ഒരിടത്ത് ജോലി കിട്ടണമെങ്കിൽ നമുക്ക് യോഗ്യത കാണും, ക്വാളിഫിക്കേഷൻ ഒക്കെ കാണും. പക്ഷെ റെക്കമെൻഡേഷൻ ഇല്ലെങ്കിൽ ജോലി ലഭിക്കില്ല. ഹയർ അതോറിറ്റിയും കൂടെ സാങ്ഷൻ ചെയ്യണം. അതേപോലെയാണ് നമുക്ക് ഭഗവാന്റെ ആ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ രാധാനാഥ് സ്വാമി മഹാരാജ് അതിന് പറയുന്നത്, പലർക്കും പല കഴിവുകൾ കിട്ടും. ചിലർ നല്ല പാടും, ചിലർക്ക് നല്ല വരയ്ക്കാനുള്ള കഴിവ്. അതൊക്കെ അവരുടെ കർമ്മം അനുസരിച്ച് അവർക്ക് കിട്ടുന്ന ഓരോ സ്കില്ലുകളാണ്. അപ്പൊ ഈ സ്കില്ലുണ്ട് എന്ന് പറഞ്ഞ് ആരും വലിയ ആകണമെന്നില്ല. ഭക്തന്മാരുടെ സർക്കിളിൽ എടുത്താലും ചിലർ നന്നായിട്ട് പലരും പല കഴിവുകളാണ്. പല രീതിയിൽ അവരവരുടെ സ്കിൽ അനുസരിച്ച് ഭഗവാനെ സേവ ചെയ്യും. പക്ഷെ എല്ലാവരും ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് എല്ലാവർക്കും ശുദ്ധഭക്തി കിട്ടണമെന്നില്ല. അത് ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിലേ ആ ഉയർന്ന ഭക്തിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇപ്പൊ കഴിവുണ്ട്, യോഗ്യത മാത്രം പോരാ, ഭഗവാന്റെ കാരുണ്യം അത് വളരെ പ്രധാനമാണ്. അപ്പൊ ആരാണ് ആ ഭഗവാന്റെ കാരുണ്യം ആർക്കാണ് കിട്ടുക? എങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് ആ ഭഗവാന്റെ കാരുണ്യം കിട്ടുക? ഭഗവാൻ ആർക്കായിരിക്കും കാരുണ്യം കൊടുക്കുക? ആചാര്യ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തിസേവനം ചെയ്യുന്നുണ്ട്. പ്രസാദാത് ഭഗവത് പ്രസാദ് പ്രസാദാത് നഗതിം പുതോപി. ആത്മീയ ഗുരുവിന്റെ കറക്റ്റ് ആണ്, അതൊരു പോയിന്റ് ആണ്. കേവല ഭക്തി എത്തണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം. കരുണ ഉണ്ടെങ്കിൽ നമുക്ക് ആ ലെവലിൽ എത്താൻ പറ്റും. നമ്മൾ ഈ സാധനയിൽ നിന്ന് ആ രാഗാനുഗ സാധന ഭക്തി, പ്രേമഭക്തിയിൽ എത്തണമെങ്കിൽ അവിടെ ഭഗവാൻ സാങ്ഷൻ ചെയ്താലേ. നമ്മളുടെ പ്രയത്നം വേണം, പക്ഷെ ഭഗവാന്റെ കാരുണ്യവും വേണം. ഭഗവാൻ എങ്ങനെയുള്ളവർക്കായിരിക്കും കാരുണ്യം കൊടുക്കുക? ഉത്തമാധികാരി, പരിശുദ്ധ ഭക്തിയുത സേവനം ചെയ്യണമെങ്കിലും ഭഗവാന്റെ കാരുണ്യം വേണം. അതായത് നമ്മള് ഇപ്പം കനിഷ്ഠാധികാരികള് സാധനാ ഭക്തി ചെയ്യുന്നവരാണ്. അപ്പൊ സാധനാഭക്തി ചെയ്യുമ്പോഴും നമുക്ക് നമ്മളുടെ ഉള്ളിലെ ആ ഉറങ്ങിക്കിടക്കുന്ന കുറെ ശത്രുക്കളുണ്ട്, കുറെ അസുരന്മാരുണ്ട് നമ്മളുടെ ഉള്ളില്. ആരൊക്കെയാ?
ഹിരണ്യകശിപുവിനെ വൈരികളെ പ്രലോഭ ഇവിടെ കുറെ വൈരികളുണ്ടല്ലേ, കാമക്രോധ മോഹലോഭ മതമാത്സര്യം, ഇതെല്ലാം ഇങ്ങനെ പുറത്തു വരും. അത് അതിനെ നമ്മൾ എങ്ങനെ മാറ്റാൻ, അതിന് മാറ്റാൻ നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ ആ ഒരു ടോളറൻസ് നമുക്ക് വേണം. അപ്പൊ ഏത് അവസ്ഥയിലും വളരെ വിനയാന്വിതനായിട്ട്, തനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അതിൽ അഹങ്കരിക്കാതെ ഞാനാണ് വലിയ ഭക്തൻ, ഞാൻ ഇത്രയൊക്കെ ചെയ്തു എന്നുള്ള ഭാവം ഇല്ലാതെ, തനിക്ക് ഈ കഴിവുകൾ ഭഗവാൻ തന്നു, പക്ഷെ ആ കഴിവുകളിലൊന്നും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ, എനിക്ക് എൻ്റെ കർമ്മഫലം അനുസരിച്ച് എനിക്ക് കുറെ കഴിവ് കിട്ടി, ആ കഴിവുകൾ ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. പക്ഷെ ഞാൻ ഇത്രയും കഴിവുള്ള വ്യക്തിയാന്നുള്ള അഹങ്കാരം നമുക്ക് വരിക, എൻ്റെ കഴിവുകളിൽ ഞാൻ ഒരുപാട് ആസക്തനാകുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ കാരുണ്യം നമുക്ക് വരില്ല. അപ്പൊ ആ ആസക്തി ഇല്ലാതെ, എല്ലാം ഉണ്ടായിട്ടും അതിൽ ആസക്തി ഇല്ലാതെ ഭഗവാന് വേണ്ടി തൻ്റെ ഉള്ളതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന, വളരെ എല്ലാം ഉണ്ടായിട്ടും വിനയാന്വിതനായിട്ടിരിക്കുന്ന അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് ഭഗവാൻ കൂടുതൽ കാരുണ്യം കൊടുക്കുക. അപ്പൊ ബലി മഹാരാജ്, അദ്ദേഹത്തിന് ആദ്യം ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാനാണ് വന്നത് എന്ന് അറിഞ്ഞിട്ടും തൻ്റെ എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറായി. അദ്ദേഹം പൂർണ്ണ ശരണാഗതിയാണ് ഭഗവാന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്. ഭഗവാന്റെ ഉദ്ദേശത്തെ ഒരിക്കലും അദ്ദേഹം സംശയിച്ചില്ല. ശുക്രാചാര്യർ പറഞ്ഞു, ഇത് ഹരിയാണ് വന്നിരിക്കുന്നത്, നിന്റെ എല്ലാം എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് നീ ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അത് കള്ളം പറയാനായിട്ട് പല വഴികളും പറഞ്ഞു കൊടുത്തു. നീ പറയുന്നത് അത് തെറ്റാകില്ല എന്നൊക്കെ അല്ലെ, ശുക്രാചാര്യർ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഭഗവാൻ ഇവിടെ തന്നെ തേടി ഭഗവാൻ വന്നു. അതില് അദ്ദേഹം ഒരു സംശയവും, ഭഗവാൻ ഒരിക്കലും നമ്മളെ ശിക്ഷിക്കാനായിട്ടല്ല വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന് താൻ അത് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഭഗവാൻ വന്നതല്ലേ, അപ്പൊ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തു. അപ്പൊ ഭഗവാൻ അതനുസരിച്ച് ബലി മഹാരാജിന് ആ കാരുണ്യം കൊടുത്തു. സുതല ലോകത്തിൽ പോയി, അവിടെ ഭഗവാൻ ആരായിട്ടാണ് നിൽക്കുന്നത്? സുതല ലോകത്തില് വാമനദേവൻ അവിടുത്തെ ആരാണ്? കാവൽക്കാരനായിട്ട് കാവൽക്കാരനായിട്ട് നിൽക്കുകയാണല്ലേ. ഭഗവാൻ തന്നെ കാവൽക്കാരനായിട്ട് നിൽക്കുന്നു. അപ്പോ ഇടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഒരിക്കൽ ദുർവാസ മുനി സുതല ലോകത്തിൽ ചെന്ന് ബലി മഹാരാജിനോട് പറയും, ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു, വാമനദേവനെ അവിടെ ഒന്ന് വന്ന് രക്ഷിക്കാൻ പറയണം. അപ്പൊ ബലി മഹാരാജ് പറയും, ഞാൻ എൻ്റെ ജീവൻ തന്നെ നിങ്ങൾക്ക് തരാം, അങ്ങേക്ക് തരാം, പക്ഷേ എനിക്ക് ഭഗവാനെ പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല, ഒരു നിമിഷം പോലും ഭഗവാനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ് ബലി മഹാരാജ് പറയുന്നത്. അപ്പൊ ഇത്രയും ഐശ്വര്യങ്ങൾ, അതായത് ഇന്ദ്രന്റെ സ്ഥാനത്തിനേക്കാളും 100 ഇരട്ടി ഐശ്വര്യമുള്ള സ്ഥലമാണ് സുതല ലോകം. ഇത്രയും ഐശ്വര്യം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഭഗവാനോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്, ഇത്രയും ഐശ്വര്യം ഉണ്ടായിട്ട് പോലും. അപ്പം അതാണ് ആ ഒരു ഭക്തൻ, എല്ലാം ഉണ്ടായിട്ടും അതിൽ ആസക്തി ഇല്ലാതെ തനിക്ക് ഭഗവാനോടാണ് ആ പൂർണ്ണ സമർപ്പണം ചെയ്തിരിക്കുന്നത്, ഇത്രയും ഉണ്ടായിട്ടും അതിൽ വിനയാന്വിതനായിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ള ഈ ഒരു അവബോധത്തിലുള്ള ഭക്തന്മാരോട് ഭഗവാൻ പെട്ടെന്ന് കാരുണ്യം കാട്ടും. ഭഗവാൻ പല രീതിയിൽ നമ്മളെ ടെസ്റ്റ് ചെയ്യും. നമുക്ക് എന്താണ് ആസക്തി, നമ്മൾ പറയും ഞാൻ ഒരുപാട് സേവനം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒരു വീക്ക് പോയിന്റ് കാണും, ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ പിടിച്ചു വെച്ചേക്കും, അതിനോട് നമുക്ക് ആസക്തിയാണ്. അവിടെ ഒന്ന് ആ വീക്ക് പോയിന്റിൽ ഭഗവാൻ ഒന്ന് തൊടുമ്പോഴാണ് നമ്മൾ അവിടെ നിലവിളിക്കും. അപ്പോഴാണ് നമ്മളെ ശരിക്കുള്ള ഭക്തി പുറത്തേക്ക് വരുന്നത്. പുറമേ കാണുമ്പോൾ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഞാൻ വലിയ ഭക്തനാണ്, പക്ഷേ സർവധർമാൻ പരിത്യജ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് വേണ്ടാത്തതൊക്കെ പരിത്യജിക്കും, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പിടിച്ചു വെച്ചേക്കും. അപ്പൊ അങ്ങനെ ആവരുത്. നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ഒന്നിനോടും നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് പാടില്ല. എല്ലാം ഭഗവാന്റെയാണ്. നമ്മൾ പറയുമ്പം ഘോരം പ്രസംഗിക്കും, ഈ വീട് ഭഗവാന്റെ ആണ്, ഇത് ഭഗവാന്റെ ആണെന്നൊക്കെ പറയും. പക്ഷെ പ്രവൃത്തിയിൽ വരുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്, നമ്മൾ എത്രമാത്രം പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരേപോലെ ആകുന്നു എന്നുള്ളത്. ആ ആസക്തി ഇല്ലാതെ എല്ലാം ഭഗവാന് സമർപ്പിക്കാനുള്ള ആ മാനസികാവസ്ഥ വരുന്നവർക്ക്, അവർക്ക് ഭഗവാൻ പെട്ടെന്ന് കാരുണ്യം കൊടുക്കും. അപ്പൊ ആ ഹയർ അതോറിറ്റിയിൽ നിന്ന് സാങ്ഷൻ കിട്ടുന്നത് അങ്ങനെയുള്ള
പിന്നെ തീർച്ചയായിട്ടും പ്രഭു പറഞ്ഞ പോലെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച്, ഗുരുവിന്റെ നിർദ്ദേശം എന്ന് പറയുമ്പോൾ അത് നമുക്ക് ചില ആസക്തിയുള്ള കാര്യങ്ങൾ ത്യജിക്കാനുള്ളതായിരിക്കും. അത് നമ്മൾ ത്യജിക്കുമ്പോൾ ഭഗവാൻ തീർച്ചയായിട്ടും കാരുണ്യം കൊടുക്കും. ഇനി അടുത്ത പാരഗ്രാഫ് നോക്കിയാല്, അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഏതാണ്? സാധാരണ നിലയിൽ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്കായി പ്രാർത്ഥിക്കണമെന്നോ അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ സ്വരൂപാവസ്ഥയെക്കുറിച്ച് അറിവുള്ളവനാകുന്നതോടെ ഭഗവാനെ പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. നിർഭാഗ്യവശാൽ അവർ ഭൗതിക പ്രകൃതിക്കു വശംവദരായി മറ്റു പലതും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരക്കാരുടെ മാനസിക വ്യാപാരത്തെ ഭഗവത്ഗീതയിൽ 2:41 ഏകാഗ്രമല്ലാത്ത അഥവാ ശാഖകളോട് കൂടിയ ബുദ്ധി എന്ന് വിവരിക്കുന്നു. ആത്മീയ ബുദ്ധി ഏകമാണ്, പക്ഷേ ഭൗതിക ബുദ്ധി ബഹുശാഖകൾ ഉള്ളതത്രേ. ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനംമയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നുവെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ 7:5-30-31 പ്രസ്താവിച്ചിരിക്കുന്നു. ഈ വസ്തുത വിസ്മരിച്ച് അവർ പല പരിപാടികളും പദ്ധതികളിലും കൂടിച്ചേർന്ന് കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇത് ചവച്ചത് വീണ്ടും ചവയ്ക്കുന്നത് പോലെയാണ്. എന്നിരുന്നാലും ഭഗവാൻ തന്റെ കരുണയാൽ വിസ്മൃതനായ ജീവസത്തയെ ഇതിൽ നിന്നും തടയുന്നില്ല. ഈശോപനിഷത്തിലെ ഈ ശ്ലോകത്തിൽ യഥാതഥ്യത എന്ന പദമാണ് ഇതിനനുയോജ്യമായി ഉപയോഗിച്ചിരിക്കുന്നത്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുകയാണ് വേണ്ടതെങ്കിൽ അതിനെ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ജീവസത്തകൾക്ക് ശരിക്കും എന്താണ് ഭഗവാന്റെ അടുത്ത് ആഗ്രഹിക്കുന്നതെന്ന് അറിയില്ല അല്ലെ. ശരിക്കും എന്തിനാണ് അവർ ജീവിക്കുന്നത്? പലരും ഭൗതിക കാര്യങ്ങളെ നിറവേറ്റാൻ വേണ്ടിയാണ് ഭഗവാന്റെ അടുത്ത് സമീപിക്കുന്നത്. പക്ഷേ അതല്ല, നമ്മൾ എന്താണ് ഭഗവാന്റെ അടുത്ത് ചോദിക്കേണ്ടത്? നമ്മളും ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വതമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് ഭഗവാനെ പ്രേമഭരിതമായിട്ടുള്ള ഭക്തി ചെയ്യാനും ആ സേവനം കിട്ടാനായിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ സഹചാരിയായിട്ട് തന്നെ സ്വീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. പക്ഷെ ഭൗതികവാദികൾക്കൊന്നും ഭൗതികവാദി പ്രകൃതിയുമായിട്ട് ബന്ധിക്കപ്പെട്ട ജീവാത്മാക്കൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോ അവരുടെ എല്ലാ ആഗ്രഹങ്ങൾ പല പല അല്ലെ, ബഹുശാഖാഹി അനന്തശ്ച, പല ശാഖകളിലാണ് അവരുടെ ബുദ്ധി പോയിരിക്കുന്നത്. ആത്മീയമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ ഏകമാണ്, ഒരേ ഒരു അല്ലെ, ആ ഒരേ ലക്ഷ്യത്തിലേക്ക് വ്യവസായ ആത്മിക ബുദ്ധിയാണ്. ഏകേഹേ കുരുനന്ദന, ആ ഒരു ബുദ്ധി എന്താണത്? ഭഗവാനിലേക്ക് എത്തുക, ഭഗവാനിലേക്ക് മടങ്ങി എത്തുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. പിന്നെ ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകം, ഇത് നമ്മുടെ പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന ശ്ലോകമാണ്. 7.5.30-31 മതിർന കൃഷ്ണേ പരതോ സുതോവാ മിതോഭിപദ്യേത ഗ്രഹോ വൃതാനാം അധാന്ത ഗോപിർ വിശതാന്തമിശ്രം പുന പുന. ഇതിനകത്ത് പറയുന്നില്ലേ, ചവച്ചത് തന്നെ വീണ്ടും ചവയ്ക്കുന്നു. പുന പുന ചർവിതാം ചർവനാന. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? പല പരിപാടികളും പദ്ധതിയും കൂടിച്ചേർന്ന് കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ചവച്ചത് വീണ്ടും ചവയ്ക്കുന്നത് പോലെയാണ്. എന്നിരുന്നാലും ഭഗവാൻ തന്റെ കരുണയാൽ വിസ്മൃതമായ ജീവസത്തയെ ഇതിൽ നിന്നും തടയുന്നില്ല. അപ്പൊ നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട്. ശരി, നീ അത് ചെയ്തോ. അപ്പൊ എനിക്ക് നരകത്തിൽ പോകാനാണ് എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് ആ ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്ന് മാറാൻ സാധിക്കുന്നില്ല. അപ്പം ഭഗവാനും അത് അനുവദിച്ചു തരുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടാതെ അത് അനുവദിച്ചു തരുന്നു. എന്നാൽ നമുക്ക് ഭഗവാന്റെ അടുത്താണ് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിന് നമ്മളെ സഹായിക്കുന്നു. അപ്പൊ ഭഗവാൻ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരും. ജീവാത്മാവിന് ആഗ്രഹിക്കാനേ സാധിക്കൂ. അത്
പ്രാവർത്തികമാക്കി തരുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രകാരം യഥാമ പ്രപദ്യന്തെ, നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത്, ഭഗവാന്റെ അടുത്ത് എനിക്ക് ഭൗതിക ആഗ്രഹങ്ങളോടെ സമീപിക്കുകയാണെങ്കിൽ ആ ഭൗതിക ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരുന്നു. അപ്പൊ ഇനി അടുത്ത പാരഗ്രാഫിൽ നമുക്ക് കാണാം, നമ്മൾ എത്ര പാപിയായിട്ട് ഏത് വഴിയിൽ പോയാലും എപ്പോഴെങ്കിലും നമ്മൾ ഈ ഒരു പാത സ്വീകരിക്കുകയാണെങ്കിൽ, ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് തീരുമാനിച്ച് ഈ പാതയിൽ വന്നാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അല്ലാതെ നമ്മൾ പാപി ആയതുകൊണ്ട് എക്കാലവും പാപിയായി ഇരിക്കണമെന്നില്ല. ആ പാപിയായിട്ടുള്ള വ്യക്തിക്കും ശുദ്ധനായിട്ട് മാറാനുള്ള അവസരവും ഭഗവാൻ തന്നിട്ടുണ്ട്. എങ്ങനെ നമുക്ക് ശുദ്ധരാകാൻ സാധിക്കും? ഭക്തന്മാരുടെ സംഘത്തില്, അല്ലെ? ഭഗവാൻ പറയുന്ന 4 കൂട്ടരുണ്ടല്ലോ, ദുഷ്കൃതികളായിട്ടുള്ളവർ. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ. അപ്പൊ ആ മായയാപഹൃതജ്ഞാന ആസുരം, ഈ പറയുന്ന 4 കൂട്ടരും ഒരു ഭക്തന്റെ സംഘം കിട്ടുവാണെങ്കിൽ, ആ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഭക്തരുടെ സംഘം കിട്ടുവാണെങ്കിൽ അവർക്കും തീർച്ചയായിട്ട് ശുദ്ധീകരിക്കപ്പെടാൻ സാധിക്കും. അതാണ് അടുത്ത പാരഗ്രാഫിൽ. അതൊന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ ഇവിടെ ഈശ്വരൻ മഹോന്നതൻ എന്ന അർത്ഥത്തിൽ പരിഭു എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനവും അദ്ദേഹത്തെക്കാൾ ഉന്നതനുമല്ല. മറ്റു ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അദ്ദേഹം അഭിലഷിക്കപ്പെടുന്ന വസ്തുക്കൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. വൈഭവത്തിൽ ജീവസത്തക്ക് ഭഗവാനുമായുള്ള സമത്വവും സർവവ്യാപനത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നെങ്കിൽ മുക്തി എന്ന് വിശേഷിക്കപ്പെടുന്നതിന് വേണ്ടി പോലും പ്രഭുവിനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുമായിരുന്നില്ല. ഭഗവാന്റെ പാദങ്ങളിലേക്ക് മടങ്ങിയെത്തലാണ് യഥാർത്ഥത്തിലുള്ള മോക്ഷപ്രാപ്തി. നിരാകാരവാദികളാൽ കരുതുന്ന മുക്തി ഒരു സങ്കല്പം മാത്രമാണ്. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നതുവരെ വിഷയസുഖങ്ങൾ യാചിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ. അടുത്ത ആരാണ്? വേറെ ആരെങ്കിലും? ഹരിബോൾ. കൃഷ്ണ. ഭഗവാൻ മാത്രമാണ് സ്വയം സമ്പൂർണൻ. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചപ്പോൾ വൈവിധ്യമാർന്ന ലീലകളാൽ തന്റെ പരമപുരുഷ രൂപം പ്രകടിപ്പിച്ചിരുന്നു. ശൈശവത്തിൽ അവിടുന്ന് അഘാസുരൻ, ശകടാസുരൻ, ബകാസുരൻ തുടങ്ങി നിരവധി ശക്തന്മാരായ അസുരന്മാരെ നിഗ്രഹിച്ചു. ബാഹ്യമായ പരിശ്രമം കൊണ്ട് അവിടുന്ന് അത്തരം ശക്തി ആർജിക്കുകയെന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഭാരദ്വഹനം പരിശീലിക്കാതെ തന്നെ അവിടുന്ന് ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി. സാമൂഹ്യ നിയന്ത്രണങ്ങളും എതിർപ്പുമില്ലാതെ അവിടുന്ന് ഗോപശ്രീകളോടൊത്ത് നടനമാടി. ഗോപികമാർ ജാരപ്രേമത്തോടെയാണ് അവിടുത്തെ സമീപിച്ചതെങ്കിൽ പോലും പൂർണ്ണ സന്യാസിയും സംയമിയും ആയ മഹാനുഭാവനായിരുന്നു ചൈതന്യ മഹാപ്രഭുവിനാൽ പോലും ഭഗവാനും ഗോപശ്രീകളുമായുള്ള ഈ ബന്ധം ആരാധിക്കപ്പെട്ടു. അവിടുന്ന് എല്ലായ്പ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം, അപാപവിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നു. അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശനം മാത്രമേ തന്നെ പവിത്രമായി തീരുന്നു. ഭഗവത്ഗീതയിൽ 9:3-31 പരാമർശിച്ചിട്ടുള്ളതുപോലെ തുടക്കത്തിൽ ഒരു ഭക്തൻ ദുരാചാരി ആയിരുന്നാൽ പോലും അയാൾ ശരിയായ പാതയിൽ ചരിക്കുന്നതിനാൽ അയാളെ പരിശുദ്ധനായി സ്വീകരിക്കുന്നു. ഭഗവാൻ അപാപവിദ്ധനെന്ന് പറയാൻ കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെടുന്നതായി തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണാം. കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കുവാൻ കഴിയുക എന്ന പ്രശ്നം ഉദിക്കുന്നതേയില്ല. എന്തുകൊണ്ടെന്നാൽ ഏത് സാഹചര്യത്തിലും അവിടുന്ന് ശുദ്ധമാണ്, പരമപവിത്രം. അവിടുത്തെ പലപ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട്. സൂര്യൻ ഭൂമിയെ അസ്പർശമായ പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു, എന്നിട്ടും പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യുന്നു. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരിബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ സ്വയംഭൂ ആണ്. സ്വയം
സംതൃപ്തനാണ്. അപ്പൊ സ്വയം സംതൃപ്തനായ ഭഗവാൻ പിന്നെ എന്തുകൊണ്ടാണ് 16,108 ഭാര്യമാരെ വിവാഹം കഴിച്ചത്? അവരെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ മാതാജി? അവരെ ആവശ്യപ്പെട്ടത് കൊണ്ടല്ലേ? ഭക്തന്മാരുടെ ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി, അല്ലാതെ ഭഗവാന് ആസ്വദിക്കാൻ വേണ്ടിയല്ല, ആ ഭക്തന്മാർക്ക് വേണ്ടിയാണ് അല്ലെ? അപ്പൊ അവരുടെ ഭക്തിക്ക് ഭഗവാൻ കൊടുക്കുന്ന പ്രതികരണമായിട്ടാണ് വിവാഹം കഴിച്ചത്. പിന്നെ ഭഗവാൻ അവിടെ പറയുന്നു അപാപവിദ്ധം, അതായത് ശുദ്ധം പരിശുദ്ധമാണ്. അപാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപം ഏൽക്കില്ല. ഏറ്റവും ഭഗവാൻ സൂര്യനെ പോലെയാണ് അല്ലെ? സൂര്യൻ ഏത് അഴുക്ക് വസ്തു ആണെങ്കിലും അതിനെ ശുദ്ധീകരിക്കാൻ സാധിക്കും. പക്ഷെ അതിനെ ശുദ്ധീകരിക്കുമ്പോൾ സൂര്യൻ ഒരിക്കലും അശുദ്ധമാകുന്നില്ല. അപാപവിദ്ധം, പാപത്തിനൊരിക്കലും ഭഗവാനെ തൊടാൻ സാധിക്കില്ല. അപ്പൊ അത്രയും പരിശുദ്ധമാണ് അവർ. മറ്റാളുകളുടെ ഭാര്യമാരായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്? അതിനാൽ കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ലെന്ന് മറുപടി ലഭിച്ചു. മറിച്ച് മലിനമായ മനസ്സോട് പോലും കൃഷ്ണനിൽ വരുന്നതെന്തും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്താലും അത് ശുദ്ധമായിരിക്കും. അതായത് ഇപ്പൊ ഭഗവാൻ ചെയ്യുന്നത് പലരും ക്രിട്ടിസൈസ് ചെയ്യുമല്ലോ. കനിഷ്ഠരായിട്ടുള്ള അഭക്തരായിട്ടുള്ളവർ പറയും, ഭഗവാൻ വെണ്ണ കട്ടില്ലേ, കള്ളത്തരമല്ലേ ചെയ്തത്, ഗോപസ്ത്രീകളുടെ വസ്ത്രം മോഷ്ടിച്ചില്ലേ, പിന്നെന്താ ജരാസന്ധനെ കണ്ട് ഓടിയില്ലേ, അതിനെന്താ പറയാ, രണച്ചോർ. അപ്പൊ എല്ലാത്തിലും കുറ്റം കണ്ടു. ഇത്രയും ഗോപിമാരുടെ കൂടെ പോയില്ലേ, രാധയെ വിട്ടിട്ട് പോയില്ലേ, അങ്ങനെയൊക്കെ പലതും പറയും. പക്ഷെ ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യവും ശുദ്ധമാണ്. അതൊരിക്കലും നമ്മൾ ഭൗതിക കണ്ണോടുകൂടി കണ്ട് അതില് കുറ്റം കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എന്താണോ ഭഗവാൻ ചെയ്യുന്നത് അതെല്ലാം പരിശുദ്ധമായിരിക്കും അല്ലെ? ഭഗവാൻ എന്ത് പറയുന്നോ അതാണ് ധർമ്മം എന്ന് പറയില്ലേ? ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ പറയുന്നത് ധർമ്മം. അതുപോലെ ഭഗവാൻ എന്ത് ചെയ്താലും അത് പരിശുദ്ധമായിരിക്കും. പാപത്തിനൊരിക്കലും ഭഗവാനെ ഏൽക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ പാതയിലേക്ക് പോകുമ്പോൾ നമ്മളും ശുദ്ധീകരിക്കപ്പെടും. അതാണ് ദുരാചാരികളായിട്ടുള്ള വ്യക്തികൾ, അവര് നല്ല പാപങ്ങൾ ചെയ്തവരാണെങ്കിലും അവര് ശരിയായിട്ടുള്ള വഴിയിൽ ആ ഭക്തിയുത സേവന പാത സ്വീകരിക്കുകയാണെങ്കിൽ എല്ലാ അഴുക്കും അവരുടെ ഇല്ലാതായി അവർക്കും ശുദ്ധീകരിക്കാൻ സാധിക്കും. ഒരാള് എപ്പോഴാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത്, ഭക്തരുമായിട്ട് സംഘം ചെയ്യുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. അപ്പൊ എല്ലാത്തിനെയും പരിശുദ്ധീകരിക്കാനുള്ള ശക്തി ഭഗവാനുണ്ട്, ഭഗവാന്റെ നാമത്തിനുണ്ട്, ഭഗവത് ഭക്തന്മാർക്ക് സാധിക്കും. അപ്പൊ അതാണ് പരിശുദ്ധമായിട്ടുള്ളത്, അപാപവിദ്ധം അല്ലെ? ഭഗവാൻ ചെയ്യുന്നതൊന്നും, ഇപ്പൊ പലരും ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ നമ്മൾ പറയും, ഭഗവാൻ എന്താണ് ഇങ്ങനെ ചെയ്തത്, ഭഗവാൻ എന്നാലും എന്നോട് ചെയ്തല്ലോ. ഈശ്വരനെ ആയിരിക്കും ഭഗവാനെ ആയിരിക്കും കുറ്റം പറയുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഭഗവാൻ ചെയ്യുന്ന ഒരു കാര്യവും തെറ്റ് പറ്റാറില്ല. ഭഗവാൻ ഒരിക്കലും തെറ്റ് പറ്റാറില്ല. ഭഗവാൻ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. നമ്മളുടെ കണ്ണിൽ നോക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നും. പക്ഷെ ഭഗവാൻ അറിയാം കറക്റ്റായിട്ട് എപ്പോ എങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ഇപ്പൊ ഗജേന്ദ്രനായത്, ഇന്ദ്രദ്യുമ്ന രാജാവ് ഗജേന്ദ്രനായി. അപ്പോ അദ്ദേഹത്തിന് ആ ശാപം കിട്ടുന്നത് അദ്ദേഹം അറിഞ്ഞില്ലല്ലേ, അറിയാതെ ശാപം കിട്ടിയതാണ്. അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ മഹർഷിമാര് വന്ന് ശ്രദ്ധിച്ചില്ല, ഒരു ആനയെ പോലെ ഇരുന്നു എന്ന് പറഞ്ഞ ആനയായിട്ട് വരട്ടെ എന്ന് ശപിക്കുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ്. ഇദ്ദേഹം ഇങ്ങനെ തപസ് ചെയ്യുമ്പോൾ പല ജന്മങ്ങളെടുത്തായിരിക്കും ചിലപ്പോൾ ഭഗവാന്റെ അടുത്ത് എത്തുക. ആ ഒരു ശാപം കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ആനയുടെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിച്ചു. ഭഗവാൻ ചില കാര്യങ്ങളൊക്കെ, ചില ശാപങ്ങളും അത് അനുഗ്രഹമാണ്. അപ്പൊ അത് ഭക്തന്മാർക്ക് അത് മനസ്സിലാവും, അത് സ്വീകരിക്കാൻ സാധിക്കും. ആ ലെവലിലേക്ക് നമ്മൾ വരണം. എനിക്ക് എന്തോ വലുത് വരാനുള്ളത് ഭഗവാൻ അത് ചെറുതാക്കി തന്നു. എന്റെ നല്ലതിന് വേണ്ടിയാണ്, എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ എനിക്കിത് ചെയ്തു തന്നത്. ആ അവബോധം ഒരു ഭക്തനിൽ വരിക. അപ്പൊ പൂർണ്ണ ശരണാഗതരായിട്ടുള്ള ഭക്തർക്ക് അത് സാധിക്കും. ഒരു റിയൽ ലൈഫിൽ റീസെന്റ് ആയിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഒരു മാതാജി എവിടെയാണ്,
ഇവിടെ എല്ലാം തോന്നുന്നു. ആ മാതാജി ശരിക്കും ഫോറിൻ ബോഡിയിലാണ് ജനിച്ചതൊക്കെ, വിദേശിയായിട്ടുള്ള വിദേശിയുടെ ശരീരമുള്ള ഒരു മാതാജിയാണ്. അപ്പൊ ആ മാതാജി ഒരു ഭക്തനെ തന്നെയാണ് വിവാഹം കഴിച്ചത്. പക്ഷെ വിവാഹത്തിന് ശേഷം അദ്ദേഹം വഴിമാറി എന്താണ് ഈ മദ്യം സേവിക്കാനും ഒക്കെ തുടങ്ങി, പല വഴിവിട്ട ബന്ധങ്ങളൊക്കെ തുടങ്ങി. ഒരുപാട് കഷ്ടപ്പാടായിരുന്നു ആ മാതാജിക്ക് തൻ്റെ ഭർത്താവുമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഇതൊക്കെ ആണെങ്കിൽ പോലും മാതാജി ആത്മസമർപ്പണത്തോടെ തൻ്റെ ഭർത്താവിന് സേവ ചെയ്യുമായിരുന്നു. ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ടും അതെല്ലാം സഹിക്കുമായിരുന്നു. ആ ടോളറൻസ് ഉണ്ടായിരുന്നു. സഹിച്ച് ആ മാതാജി കുറെ സേവ ചെയ്യും. പക്ഷെ മക്കളുണ്ടായിരുന്നില്ല. 15 വർഷങ്ങൾക്ക് ശേഷം ആ മാതാജിക്ക് ഒരു കുട്ടി, ശരിക്കും ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്ന കുട്ടിയെ പോലെ അത്രയും ബുദ്ധിശക്തിയും ഭക്തിയും ഉള്ള കുട്ടിയായിരുന്നു. കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് 5 വയസ്സ് വരെ ആ കുട്ടി ഒരു സാധാരണ കുട്ടികൾ ചെയ്യുന്ന പോലത്തെ അല്ല കാര്യങ്ങളാണ് ആയിരുന്നില്ല ആ കുട്ടി ചെയ്യുന്നത്. അപ്പൊ അത്രയും മാതാജി അത്രയും കഷ്ടപ്പെട്ടെങ്കിലും ഈ കുട്ടി വന്നപ്പോ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടായി. ഇപ്പൊ എല്ലാരും അതിശയിച്ചു പോകും ആ കുട്ടിയുടെ ഈ ചെറുപ്രായത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ട്. അങ്ങനെ ഒരു ദിവസം 5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഒരു ദിവസം ആ കുട്ടി രാത്രി ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം എണീറ്റില്ല. കുട്ടി മരിച്ചുപോയി. അപ്പൊ എന്തായിരിക്കും ആ മാതാജിയുടെ ഒരു അവസ്ഥ? അത്രയും കാത്തിരുന്ന് 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കുട്ടി ഉണ്ടായത്. അപ്പോൾ അത്രയും ബുദ്ധിയും ഭക്തിയുമുള്ള ഒരു കുട്ടി ലഭിച്ചിട്ട് 5 വയസ്സുള്ളപ്പോൾ ആ കുട്ടി മരിച്ചു പോവുകയാണ്. ഹൃദയം തകർന്നു. എല്ലാവർക്കും ആ മാതാജിയോടാണ് സങ്കടം. എല്ലാവരും ആ മാതാജിയെ സമാധാനിക്കാനായിട്ട് വരും. പല മഹാരാജ് അവിടെ ടെമ്പിളിൽ വരുമ്പോൾ മാതാജിയെ കണ്ട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ ആ മാതാജി പറഞ്ഞ ഉത്തരം എന്താന്ന് വെച്ചാൽ, ഇത് ഭഗവാന്റെ കാരുണ്യമാണ്. അമ്മ പറയാണ്, ഇത് ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു കുട്ടിയെ ലഭിക്കാൻ, കാരണം അവന്റെ ഭൗതിക ലോകത്തുള്ള അവസാനത്തെ ജന്മമായിരുന്നു എൻ്റെ ഗർഭത്തിൽ വന്നു. ഈ 5 വർഷം കൂടെ ഈ ഭൗതിക ലോകത്ത് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭഗവാന്റെ അടുത്ത് പോയില്ലേ. അപ്പൊ ആ ഭഗവാന്റെ അടുത്ത് പോകാനുള്ള അവബോധമുള്ള ആ കുട്ടി, ആ ഒരു ആത്മാവ് എൻ്റെ ഗർഭത്തിൽ വന്നതുകൊണ്ട് ഞാൻ ഭഗവാനോട് നന്ദി പറയാണ്. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ ഈ ജീവിതകാലം മൊത്തം എനിക്ക് ഓർക്കാനായിട്ട് എനിക്ക് അത് മതിയാകും. അതായത് അത്രയും ഭഗവാന്റെ അടുത്ത് പൂർണ്ണ ശരണാഗതി ആ മാതാജിക്ക് ഉണ്ടായിരുന്നു. നമുക്കിതൊക്കെ കേട്ട് അത്ഭുതപ്പെടാൻ പറ്റും. നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ ലെവൽ ഓഫ് ഭക്തി അങ്ങനെയാണ്. അപ്പൊ അതാണ് നമ്മൾ അവിടുന്ന് ഇൻസ്പയർ ആകാം. ഇങ്ങനെയാണ് ഉയർന്ന ഭക്തന്മാരുടെ അവബോധം. പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ കുറ്റം കണ്ടുപിടിക്കുകയും ഭഗവാനെ കംപ്ലൈന്റ് പറയുകയും ഇങ്ങനെ സംഭവിച്ചല്ലോ. പക്ഷെ ഭഗവാൻ അറിയാം എന്ത് എവിടെ എങ്ങനെ സംഭവിക്കും. ഭഗവാൻ ചെയ്യുന്ന ഒന്നിലും ഒരു തെറ്റും ഉണ്ടാവില്ല. ഭൗതിക കണ്ണിൽ നോക്കുമ്പോൾ നമുക്കത് തോന്നുമെങ്കിലും ഭഗവാൻ അറിയാം എന്താണ് ചെയ്യുന്ന, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അത്രയും അവബോധത്തിൽ നമ്മൾ എത്തിയാലേ നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് അപാപവിദ്ധം, പരിശുദ്ധമാണ്. ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളതാണ് ഭഗവാൻ. സൂര്യൻ അതിൽ നിന്ന് ഈർപ്പം വേർതിരിച്ചെടുക്കുന്നു. അതായത് ഒരു മൂത്രത്തിനെ ഇവാപ്പറേറ്റ് ചെയ്യുമ്പോൾ അതെന്താവും, അത് പരിശുദ്ധമാക്കിയാണ് മാറ്റുന്നത്. പക്ഷെ ആ സൂര്യൻ ഒരിക്കലും അഴുക്കാവുന്നില്ല. നമ്മളൊരു തുണി വെച്ച് അഴുക്ക് തുടയ്ക്കുമ്പോൾ ആ തുണി അഴുക്കാവും. പക്ഷെ സൂര്യൻ അത് ഇവാപ്പറേറ്റ് ചെയ്യുമ്പോൾ ഏത് അഴുക്ക് കലങ്ങിയ ചെളിവെള്ളം ആണെങ്കിലും അതിനെ നീരാവിയാക്കി മാറ്റുമ്പോൾ ആ വെള്ളത്തിനെ ശുദ്ധമാക്കിയാണ് മാറ്റുന്നത്. അതാണ് സൂര്യനെ പോലെയാണ്. സൂര്യൻ ഈർപ്പം വലിച്ചെടുക്കുന്നു, തൊട്ടുകൂടാത്ത സ്ഥലം, എന്നിട്ടും അത് ശുദ്ധമായി തുടരുന്നു. അഴുക്കുചാലുകളെ പോലും ബാഷ്പീകരിക്കുന്ന പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്നു. അത്രയും പരിശുദ്ധമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ബാല്യത്തിൽ ചെയ്തത് അഘാസുരൻ, ബകാസുരൻ, ശകടാസുരൻ തുടങ്ങിയ ശക്തരായ അസുരന്മാരെ വധിച്ചു. കൂടാതെ ഏതെങ്കിലും ബാഹ്യശ്രമത്തിലൂടെ അത്തരം ശക്തി സമ്പാദിച്ചതിന് ഒരു ചോദ്യവുമില്ല. ഭാരോദ്വഹനം പരിശീലിക്കാതെയാണ് അദ്ദേഹം ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്.
സാമൂഹിക നിയന്ത്രണങ്ങളില്ലാതെയും നിന്ദയില്ലാതെയും അദ്ദേഹം ഗോപികളോട് നൃത്തം ചെയ്തു. അത് ഭഗവാൻ ഈ ചെയ്യുന്നതൊന്നും എന്താണ് തെറ്റാവണില്ല. നമ്മൾ ഒരിക്കലും ഭഗവാനെ വിലയിരുത്താൻ പാടില്ല. പരമപുരുഷനോടുള്ള വികാരങ്ങളോടെയാണ് ഗോപിമാർ ഭഗവാനെ സമീപിച്ചതെങ്കിലും ഗോപിമാരും കൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ബന്ധം കർക്കശമായ സന്യാസിയും അച്ചടക്ക ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്ന ആളുമായ ചൈതന്യ ഭഗവാൻ പോലും ആരാധിച്ചിരുന്നു. ഇത് നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു അല്ലേ? ഗോപിമാരോടുള്ള ഭഗവാന്റെ പ്രേമത്തെ ചൈതന്യ മഹാപ്രഭു പോലും ആരാധിച്ചിരുന്നതാണ്. അപ്പൊ ഒരിക്കലും നമ്മളത് ഭൗതികമായിട്ടുള്ള സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ബന്ധമായിട്ട് കാണരുത്. അത് കാമം, ഇത് പ്രേമം. ആത്മേന്ദ്രിയ പ്രീതിവാച, അത് നമ്മളെ സ്വന്തം ഇന്ദ്രിയത്തെ വേണ്ടി ചെയ്യുന്നത് കാമം. കൃഷ്ണേന്ദ്രിയ പ്രീതിയിച്ച, കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ വേണ്ടി ചെയ്യുന്നത് അത് പ്രേമം. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ മന്ത്രം, മന്ത്രം 8. നമ്മളിപ്പോ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനാണ് 9, 10, 11. നാളെ നമ്മൾ 9ഉം 10ന്റെ പകുതിയും എടുക്കും. ഓക്കെ, ഈ 9, 10, 11 എല്ലാം കണക്റ്റഡ് ആണ്. പിന്നെ 12, 13, 14 അത് 3ഉം കണക്റ്റഡ് ആണ്. അപ്പൊ നാളെ നമ്മൾ 9, 10ന്റെ പകുതി, മറ്റന്നാൾ 10ന്റെ ആ ബാക്കി പകുതിയും 11 എടുക്കും. അപ്പൊ ഈ 2 ദിവസം കൊണ്ട് നമ്മൾ 3 അധ്യായം തീർക്കും. ഓക്കെ. പിന്നെ നമ്മളുടെ എസ്സേ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അതൊന്ന് പറയാമോ? 2 പേരും ഇപ്പൊ സബ്മിറ്റ് ചെയ്തു അല്ലേ? പ്രാവശ്യം സുഭാഷിണി മാതാജി, വല്ലഭി മാതാജി ഓൾറെഡി ലാസ്റ്റ് എസ്സേ സബ്മിറ്റ് ചെയ്തു. മനോജ് പ്രഭു സബ്മിറ്റ് ചെയ്തല്ലേ? ഓക്കെ. പ്രഭുവിന്റെ കൈയൊക്കെ ശരിയായി? ഈ മാസം അവസാനം ചെയ്യാൻ പറ്റുമോ? 28-ാം തീയതി ചെയ്യാം അല്ലേ? ഇപ്പൊ ഫെബ്രുവരി 28-ന് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വെക്കാം, എസ്സേ വെക്കാം. മാർച്ചിലായിരിക്കും എക്സാം വരിക. ഓക്കെ. ഹരേ കൃഷ്ണ. മാർച്ച് സെക്കൻഡ് വീക്ക് ഞങ്ങൾക്ക് ഇവിടെ ഒരു വലിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്തായി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും വിചാരിച്ചിട്ടാണ്. നോക്കാം പ്രഭു, മിക്കവാറും സെക്കൻഡ് വീക്ക് ആവും. അതിന് മുമ്പായിട്ട് ഒരു ദിവസം ശ്ലോക ടെസ്റ്റ് ഉണ്ടായിരിക്കും. 7, 8, 9 വരുന്നത്. കാരണം നമ്മളെ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം എന്തായാലും തരണമല്ലോ. 10, 12 ദിവസം. ക്ലാസ് അടുത്ത ആഴ്ച തീരുള്ളായിരിക്കും. അടുത്ത ആഴ്ച തീരണം. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം വരുമ്പോഴത്തേക്ക് അതിന്റെ ഇടയില് റിട്ടേൺ എക്സാമിന് മുമ്പ് ഒരാഴ്ച മുമ്പ് എല്ലാം ശ്ലോക ടെസ്റ്റ് വെക്കാം, കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ അല്ലേ? ഈ രൂപമില്ലാത്തവനെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമുണ്ട് ഇന്നത്തെ ശ്ലോകത്തിൽ ആദ്യം പറഞ്ഞ് ഭൗതിക ശരീരമെല്ലാം എന്ന് നമ്മൾ പറഞ്ഞത്. അത് ഒറ്റ വാക്കിൽ ആത്മീയ ശരീരമാണ് ഭഗവാന്റെ എന്ന് പറയാൻ പറ്റുമോ? അതായത് ആത്മീയ ശരീരമാണ്, ഭൗതിക രൂപമില്ല, ആത്മീയ രൂപമാണ്. ആത്മീയ ശരീരമാണെന്ന് പറയാൻ പറ്റുമോ? അതെ. രൂപമില്ല എന്ന് പറഞ്ഞാൽ ഏത് രൂപമില്ല, ഭൗതിക രൂപമില്ല. അത് വെറും രൂപമില്ല എന്നേ അതിൽ പറയുന്നുള്ളൂ. അതിനർത്ഥം ആത്മീയ രൂപമില്ല എന്നല്ല, ഭൗതിക രൂപമില്ല, പക്ഷെ ആത്മീയ രൂപം ഉണ്ട്. ഭഗവാൻ ആത്മീയ ശരീരമാണ്. ഇതിന്ന് ക്വസ്റ്റ്യൻ വല്ലതും ഉണ്ടായിരുന്നോ? ക്വസ്റ്റ്യൻസ് ഇല്ല. കഴിഞ്ഞ ദിവസം ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ അല്ലേ? മന്ത്രം 6, 8